വെൽ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന ഈ കുഞ്ഞു മുതലാളിമാർ ഇപ്പൊ ശരിക്കും മുതലാളി ആയിരിക്കണു. ഇപ്പോഴും ഇങ്ങനെ ചിരിച്ചും കളിച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവരൊരു ബിസിനസ് അങ്ങ് തുടങ്ങി. വേറെന്താ, ഇവരെ സ്വന്തം സൗന്ദര്യത്തിന്റെ രഹസ്യമായ ബേബി ഫുഡ് പൗഡർ പുറത്തു വിട്ടുകൊണ്ടാണ് ബിസിനസിന്റെ ആരംഭം. ഈ ജയ് വിളിച്ചോണ്ടിരിക്കുന്ന എന്തിനാണെന്നറിയോ? ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ ബേബി ഫുഡ് പൗഡർ 1000 ഓർഡർ കംപ്ലീറ്റ് ആയി. ഇതൊക്കെയല്ലേ നമ്മുടെ കുഞ്ഞു മുതലാളിമാരെ വിജയം. അത് പിന്നെ സെലിബ്രേറ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? ഒരു കേക്കും വാങ്ങി എല്ലാവരും വട്ടത്തിലിരുത്തി ആ കേക്ക് അങ്ങ് മുറിച്ചു. ഇവരിപ്പോ വലിയ ബിസിനസ്സുകാരല്ല, അതുകൊണ്ട് ഷുഗർ കട്ട് ആയതുകൊണ്ട് കേക്ക് അവർ തിന്നില്ല. കേക്ക് മുറിക്കാൻ സഹായിക്കുന്ന അക്കുമാമൻ നമ്മുടെ സ്റ്റാഫ്. വായും വെള്ളമൊക്കെ ഫ്രീ ആണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. പോരാത്തതിന് നമ്മൾ സാലറിയും കൊടുക്കുന്നത്. ഇത് എങ്ങാനും തീരുമോ? ഈ കസാര ഇതുവരെ പോയി. മോനെ കുറച്ച് ഇതിലേക്ക് ഇടുമോനെ. നീ അത് പിടിച്ചോണ്ടെന്നോ, ഞാൻ കോരുത്തുന്നോളാട്ടാ. പഠിച്ചോനെ, ഞാൻ ഷുഗർ കട്ടല്ല, അത് മറന്നു. പിന്നെ നമുക്ക് ഫുഡ് പൗഡറിന്റെ ഡീറ്റെയിൽസ് ഫുൾ അങ്ങ് കേട്ടാലോ. റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ചാർജും കൂടി കൂട്ടിയിട്ട് 300 രൂപയാണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളെ വീട്ടിൽ 4 ദിവസം കൊണ്ട് എത്തി. വാട്സ്ആപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. 100% കുട്ടികൾ നല്ല ഉഷാറാവും. ഇത് നമ്മൾ ഒരു കെമിക്കൽ പ്രൊഡക്റ്റുകൾ ഒന്നും യൂസ് ചെയ്യുന്നില്ല, നാച്ചുറൽ ആയിട്ട് മാത്രം വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഷുഗർ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. മധുരം കിട്ടാൻ വേണ്ടിയിട്ട് കാരക്കയാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത്. ബദാം, കാഷ്യൂ നട്ട്സ് എല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയി ഒന്നിരുന്നേക്കാം. കഷ്ടപ്പാട് തന്നെ.